ചേര രാജാക്കന്മാരുടെ കാലത്ത് പുരളിമല അവരുടെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. പ്രബലനായ ചേര രാജാവ് രാജാ ഹരിശ്ചന്ദ്ര ഈ പുരളിമലയിൽ ഒരു കോട്ട കെട്ടിയതായി പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോൾ നമുക്ക് പുരളിമലയുടെ നെറുകയിലായിട്ട് കാണാൻ പറ്റും. ഈ കോട്ടയം രാജവംശവുമായി വളരെയേറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. കേരളസിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജാവ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല യുദ്ധങ്ങളിൽ ബ്രിട്ടീഷുകാരുമായ ആദ്യകാല യുദ്ധങ്ങൾ നയിച്ചിരുന്നത് ഈ ഹരിശ്ചന്ദ്ര കോട്ടയുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പം അദ്ദേഹം വളരെ കാലം അവിടെ താമസിച്ചിരുന്നതായും അദ്ദേഹത്തിൻ്റെ ആസ്ഥാനം അവിടെ ആയിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പം അങ്ങനെ ഒട്ടേറെ പ്രാധാന്യം ഈ പുരളിമലക്ക് ചരിത്രത്തിൽ ഉണ്ട്.